പ്രിയ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രിയ പരമ്പരയിൽ ജൂലിയയുടെ ചതിയിൽ വീഴാൻ താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് രാഹുൽ. ഇതേ തുടർന്ന് ഒരു ഡോക്ടറെ കൊണ്ടുവന്ന് പരിശോധിക്കണം എന്നുള്ള തീരുമാനം എടുക്കുന്ന രാഹുൽ അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ഇതേ തുടർന്ന് തനിക്ക് അറിയാവുന്ന ഒരു ലേഡി ഡോക്ടറെ വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അവളുടെ കള്ളത്തരം വീട്ടുകാർക്ക് മുന്നിൽ തെളിയിക്കണം എന്നുള്ള തീരുമാനം അറിയിക്കുന്ന രാഹുൽ ഡോക്ടർക്ക് മാത്രമാണ് തന്നെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയും തൻ്റെ ജീവിത പ്രശ്നമാണ് ഇതെന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് രാഹുലിനെ സഹായിക്കാം എന്നുള്ള തീരുമാനം അറിയിച്ചിരിക്കുകയാണ് ഡോക്ടർ. എന്നാൽ ഇതേ സമയം ജൂലിയയുടെ കാര്യത്തിൽ നിർണായക തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ശാരദാമ്മ. എത്രയും പെട്ടെന്ന് തന്നെ വളരെ ഗംഭീരമായി തന്നെ ഈ സന്തോഷവാർത്ത ആഘോഷിക്കണമെന്നും അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ കിട്ടിയ അവസരത്തിൽ ലക്ഷ്മിയെ വേദനിപ്പിക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകുന്ന ജൂലിയ ഇതേ തുടർന്ന് ലക്ഷ്മിയുടെ കുഞ്ഞ് നഷ്ടപ്പെടാൻ കാരണമായത് ലക്ഷ്മി നല്ല കർമ്മങ്ങൾ ഒന്നും തന്നെ ചെയ്യാത്തത് കൊണ്ടാണ് എന്ന് പറയുകയും അതുകൊണ്ട് തന്നെ ലക്ഷ്മി ഉള്ളത് ഒരു അപശകുനമാണ് എന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടത് ലക്ഷ്മിയെ വേദനിപ്പിച്ചതിനെ തുടർന്ന് ലക്ഷ്മി തൻ്റെ റൂമിലേക്ക് പോയി പൊട്ടിക്കരയുകയാണ്. താൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ഇങ്ങനെയൊക്കെ നടക്കുന്നത് എന്നും രാഹുലിനെ താൻ അത്രയധികം ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് രാഹുലിൻ്റെ ഫോട്ടോ നോക്കിക്കൊണ്ട് ലക്ഷ്മി പറയുകയും ചെയ്യുന്നു. നമ്മുടെ കുഞ്ഞ് നഷ്ടപ്പെടാൻ താൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ തന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്നുള്ള കാര്യവും ലക്ഷ്മി പറയുകയാണ്. ഇതിനിടയിലാണ് അവിടേക്ക് ശാരദാമ്മ കയറി വരുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ സ്വീറ്റ്സ് കൊടുക്കുന്നതിനായി വരണം എന്ന് ലക്ഷ്മിയോട് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് തന്നെ പോലുള്ള ഒരു സ്ത്രീ അവൾക്ക് സ്വീറ്റ്സ് കൊടുക്കുന്നത് നല്ലതല്ല എന്ന് അറിയിച്ചിരിക്കുകയാണ് ലക്ഷ്മി. ലക്ഷ്മിയുടെ ഈ വാക്കുകൾ കേട്ടതിനെ തുടർന്ന് ശാരദാമ്മ ലക്ഷ്മി എന്തൊക്കെയോ മനസ്സിൽ വെച്ചുകൊണ്ട് സംസാരിക്കുകയാണ് എന്നും പക്ഷേ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുകയും കൂടെ വരാൻ പറയുകയും ചെയ്യുന്നു. പക്ഷേ താൻ ഒരുക്കമല്ല എന്നുള്ള കാര്യം അറിയിച്ചതിനെ തുടർന്ന് ലക്ഷ്മി ഇല്ല എങ്കിൽ താനും ഈ ചടങ്ങിൽ പങ്കെടുക്കുകയില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ശാരദാമ്മ. ഇതോടെ ലക്ഷ്മി കൂടെ പോകുന്നതിനായി ഒടുവിൽ തയ്യാറാകുന്നു. ഇതേ സമയമാണ് അവിടേക്ക് ഡോക്ടറെയും കൂട്ടിക്കൊണ്ട് രാഹുൽ കടന്നു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ വരവ് അവിടെയുള്ള എല്ലാവരെയും ഞെട്ടിച്ചതിനെ തുടർന്ന് രാഹുൽ എന്തായാലും നമുക്ക് ഡോക്ടറെ കൊണ്ട് ചെക്ക് ചെയ്യിപ്പിച്ച് കാര്യങ്ങൾ വെരിഫൈ ചെയ്യിപ്പിക്കാം എന്ന് പറയുകയും എന്തിനാണ് വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്ന ജൂലിയ രാഹുലിനെ എന്തുകൊണ്ടാണ് ഇപ്പോഴും വിശ്വാസം വരാത്തത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇതോടെ ഡോക്ടറുമായി ഡിസ്കസ് ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നും ജൂലിയ എന്തിനാണ് പേടിക്കുന്നത് എന്ന് തിരികെ ചോദിക്കുകയും ചെയ്യുന്ന രാഹുൽ ടെസ്റ്റിന് വിധേയയാകാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ താനതിന് തയ്യാറാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ജൂലിയ തൻ്റെ മുന്നിൽ മറ്റൊരു വഴികളും ഇല്ല എന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതോടെ ഡോക്ടർ പ്രഗ്നൻസി ടെസ്റ്റുകൾ ജൂലിയയുടെ മേൽ നടത്തുകയാണ്. ഈ സമയം ജൂലിയയുടെ കള്ളത്തരം ഡോക്ടർ പൊളിക്കുകയാണ് എങ്കിൽ പിന്നെ അവളെ ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കാൻ അനുവദിക്കരുത് എന്നുള്ള തീരുമാനവുമായി മുന്നോട്ട് പോകുന്ന രാഹുൽ അതോടെ ലക്ഷ്മിയുടെ മനസ്സിലേക്ക് വീണ്ടും കയറിപ്പറ്റാൻ തനിക്ക് സാധിക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ടെസ്റ്റിൻ്റെ ഫലം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് കണക്ക് കൂട്ടുകയും ചെയ്യുന്നു. ഇതേ സമയം മുരളിയും മുരളിയുടെ ഭാര്യയും ഫംഗ്ഷന് പങ്കെടുക്കുന്നതിന് വേണ്ടി അവിടേക്ക് വന്നെത്തുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ എന്താണ് ആ വീട്ടിൽ നടക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കണം എന്ന് തീരുമാനിക്കുന്ന അവർ ഇതേ തുടർന്ന് അവിടെ എത്തുമ്പോഴാണ് രാഹുൽ ടെസ്റ്റ് നടത്തുകയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതോടെ ജൂലിയയുടെ കള്ളത്തരം പൊളിയുമോ എന്നുള്ള കാര്യം അറിയുന്നതിനായി അവരും കാത്തിരിക്കുന്നു. ഇതിനിടയിൽ
ടെസ്റ്റ് റിപ്പോർട്ടുകളെല്ലാം വന്നു എന്ന് വ്യക്തമാക്കുന്ന ഡോക്ടർ ജൂലിയയോട് കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഇതോടെ ജൂലിയ എന്താകും റിസൾട്ട് എന്നുള്ള കാര്യം അറിയുന്നതിനായി ആകെ ആകാംക്ഷയോടെ നോക്കി നിന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് വീട്ടുകാരുടെ മുൻപിലേക്ക് ഡോക്ടർ കടന്നു വരുന്നു. ഇതോടെ ജൂലിയയുടെ കള്ളത്തരം ഇപ്പോൾ തന്നെ പൊളിയും എന്നുള്ള വിശ്വാസത്തിൽ മുന്നോട്ടു പോകുന്ന രാഹുൽ ടെസ്റ്റ് റിസൾട്ട് പറയാൻ ആവശ്യപ്പെടുകയും അവൾ പ്രഗ്നന്റല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് രാഹുലിൻ്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് അല്ല എന്നുള്ള കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഡോക്ടർ. ഡു ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.